ഹലോ, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പിന് ശേഷം ഞാൻ വീണ്ടും ഒരു റെസിപ്പിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ചെറിയൊരു ഗ്യാപ്പൊക്കെ എടുത്തപ്പോൾ എല്ലാ ഒരുപാട് പേരെന്നോട് ചോദിച്ചു, ഇവിടെ വീഡിയോ ഒന്നും കാണില്ലല്ലോ, എന്ത് പറ്റിയെന്നൊക്കെ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. പിന്നെ ഒരു ഓറിയോ ചീസ് കേക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് പേര് നല്ല ഫീഡ്ബാക്കൊക്കെ പറയാറുണ്ട് കേട്ടോ. അതുപോലെ ഒരുപാട് മിസ്റ്റേക്ക് സംഭവിച്ചിട്ട് അത് പറയാറുണ്ട്. അങ്ങനെ നല്ല അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. എല്ലാം പറയണം, മിസ്റ്റേക്കായാലും നല്ലതായാലും ഒക്കെ എല്ലാവരും കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ. വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഇനിയും നല്ലോണം സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കണം. അപ്പോൾ ചീസ് കേക്ക് പല തരത്തിലുണ്ട്. ഇപ്പോൾ ഒന്ന് ഓറിയോ ചീസ് കേക്കാണ്. ഫ്രൂട്ട് വെച്ചിട്ടൊക്കെ ഉണ്ടാക്കാം. നോറി വെച്ചിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. ഇതുപോലെ സെപ്പറേറ്റ് ആക്കി ക്രീമും ബിസ്ക്കറ്റും സെപ്പറേറ്റ് ആക്കി എടുക്കാം. എന്നിട്ട് ബിസ്ക്കറ്റ് ഇതുപോലെ നന്നായിട്ട് പൊടിച്ചെടുക്കണം മിക്സിയിലിട്ടിട്ട്. അതുപോലെ റൂം ടെമ്പറേച്ചറുള്ള ഗീ എടുത്തിട്ടുണ്ട്, ബട്ടറാണ്. ഇതുപോലെ മെൽറ്റ് ആക്കിയിട്ടുള്ള ഒഴിച്ചു കൊടുക്കാം. ഞാൻ റൂം ടെമ്പറേച്ചറിലുള്ള ഇല്ലെങ്കിൽ നമുക്ക് മെൽറ്റ് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ നല്ലോണം ഒഴിച്ചു കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇത് ഫസ്റ്റ് ലെയറായിട്ടാണ് സെറ്റ് ചെയ്യണത്. ഇനി നെക്സ്റ്റ് ഇതുപോലെ ഒരു മോൾഡിലോട്ട് ബട്ടർ പേപ്പർ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഫസ്റ്റ് ലെയറായിട്ട് നമുക്ക് ബിസ്ക്കറ്റ് പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് സെറ്റ് ചെയ്തെടുക്കാം. ഇനി വേണ്ടത് 2 ടീസ്പൂൺ ജെലാറ്റിൻ ആണ്. അത് നമുക്ക് സോക്ക് ചെയ്ത് വെക്കാം. വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ സോക്ക് ചെയ്യണേ. അതിന് ശേഷം നമുക്കിത് മെൽറ്റാക്കി എടുക്കണം. നെക്സ്റ്റ് ആയിട്ട് ഒരു ബൗളിലോട്ട് നമ്മൾ നേരത്തെ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുള്ള ബിസ്ക്കറ്റിൻ്റെ ക്രീം ഇട്ട് കൊടുക്കാം. അതിലോട്ട് ആവശ്യത്തിന് കുറച്ച് ക്രീം ചീസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 200 ഗ്രാം ക്രീം ചീസാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം 1 ടീസ്പൂണ് ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 1/4 കപ്പോളം ഷുഗർ എടുത്തിട്ടുണ്ട്. നമ്മൾ ചോയ്സിനനുസരിച്ച് എടുക്കാം. ഇതിന് നന്നായിട്ട് ഒരു വിസ്ക് വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ജെലാറ്റിൻ നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഓവനിലൊന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇതുപോലെ മെൽറ്റായി കിട്ടും. ഇനി ഇതിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്യാം. ഇനി വേണ്ടത് കുറച്ച് വിപ്പിംഗ് ക്രീമാണ്. അതിനായിട്ട് ഞാനൊരു 1/2 കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് സ്റ്റഫി ഒന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് ഒന്ന് ജസ്റ്റ് ഇതായി ഈ ആവശ്യത്തിനുള്ള ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഷുഗറൊക്കെ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കട്ടോ.
ഇനി ക്രീമിലോട്ട് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കൂട്ട് ഒഴിച്ച് കൊടുക്കാം. ക്രീം ഒഴിച്ചിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സ്പാച്ചില വെച്ചൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്താൽ മതി കേട്ടോ. നന്നായിട്ട് ഹാർഡായി മിക്സ് ചെയ്യരുത്. ഇനി സെക്കൻഡ് ലെയറായിട്ട് നമുക്ക് ഈ ക്രീം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് സെറ്റാക്കിയെടുക്കാം. ഇതുപോലൊരു സ്പാച്ചില വെച്ചിട്ടൊന്ന് എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വളരെ ഈസി ആയിട്ടുള്ള ചീസ് കേക്കാട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി ഇതൊരു സെറ്റാവാൻ വേണ്ടിയിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. അതിന് 6 മണിക്കൂറെങ്കിലും ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കാം. 6 മണിക്കൂറിന് ശേഷം ഞാൻ എടുത്തിട്ടുള്ളതാണിത്. നമുക്കിത് ഇതിന് മോൾഡിൽ നിന്ന് മാറ്റിയെടുക്കാം. ബട്ടർ പേപ്പറൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാം. അതിനുശേഷം ഇതിൻ്റെ മേലെ ഞാൻ ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇത് ഓറിയോ ചീസ് കേക്കാണല്ലോ, അപ്പോൾ ഓറിയോൻ്റെ ഒരു നെയിം സ്പെല്ലിങ്സ് ഒന്ന് കട്ട് ചെയ്തിട്ട് ചുമ്മാ അതിൻ്റെ മേലൊന്ന് വെച്ച് കൊടുക്കണേ. അതിനുശേഷം ഞാൻ ഇതിൻ്റെ മുകളിൽ ബിസ്ക്കറ്റ് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ഡെക്കറേറ്റ് ചെയ്തെടുക്കട്ടോ. ഞാൻ എന്നിട്ട് ആ റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട് സ്പെല്ലിങ്സ്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് സീസണബിൾ ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് ചീസ് കേക്ക് ഉണ്ടാക്കാം. നല്ല ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പാർട്ടിയിലൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഡിഷാണ്. ഇൻഷാല്ലാ ഇതുപോലെ വെറൈറ്റി റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്യണേ. താങ്ക് യു ഫോർ വാച്ചിങ്.